ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദുബായിലുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നു, ദുബായിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി പുറത്തു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് മൊത്തം വെള്ളമാണ് ഗൈസ്, എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഫുള്ള് വെള്ളമാണ് ഗൈസ്, ഇവിടെ മൊത്തം വെള്ളം. ഇപ്പൊ തോന്നുന്നു ചായ വേണ്ടായിരുന്നു. ഫുള്ള് വെള്ളം. പക്ഷെ ഇന്ന് രാവിലെ പെയ്ത മഴ, അതിന് ശേഷം മഴയൊന്നും പെയ്തിട്ടില്ല ഇവിടെ. എന്നിട്ടും മൊത്തം വെള്ളമാണ് ഗൈസ്. നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന സ്ഥലത്തെത്തി മറ്റേ സൈഡ് മൊത്തം വെള്ളമായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ ചായ കിട്ടി. പിന്നെ നമ്മൾ പഴംപൊരിയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ ഗൈസ്.